ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മംസ് ഡെയിലി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീടുകളിലുള്ള കൊച്ചു കൊച്ചു പാത്രങ്ങളിലാണ് നമ്മൾ ഇനി പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഇതിന് ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഓവൻ ആവശ്യമില്ല, റമ്മോ വൈനോ ജ്യൂസോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ആവശ്യമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധാരണ പാത്രത്തിൽ അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇത് അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുൻപാണ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ പാത്രത്തിൽ ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ചേർക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇതൊരു പ്ലം കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്നനുസരിച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 1.25 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉണക്ക മുന്തിരിയുണ്ട്, അത് തന്നെ ഒരു കറുത്ത മുന്തിരിയും അതുപോലെ ഒരു ഗോൾഡൻ കളറുള്ള മുന്തിരി, അതുപോലെ തന്നെ ചെറീസ്, ഇതൊക്കെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 1 കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1/2 കപ്പും കൂടെ ചേർത്ത് മൊത്തം 1.25 കപ്പാണ് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് നട്ട്സ് ചേർക്കേണ്ട കാര്യമില്ല, അത് പിന്നീടാണ് ചേർക്കുന്നത്, അത് ഞാൻ പറയാം. അപ്പോൾ ഇതാ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് വരുന്ന ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബ്രൗൺ ഷുഗറിന് പകരം സാധാരണ വെള്ളത്തരികളോട് കൂടിയിട്ടുള്ള പഞ്ചസാര ഇതേ അളവിൽ ചേർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ശർക്കരയാണെങ്കിലും ചീകീത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്കിതാ ഞാൻ സിനമൺ പൗഡർ പട്ട പൊടിച്ചത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നട്ട്മഗ് പൗഡർ എന്നാണ് പറയുക, അതൊരു 1/4 ടീസ്പൂൺ, അതായത് ജാതിപത്രിയൊക്കെ പൊടിച്ചിട്ടുള്ള പൊടിയാണത്. പിന്നെ ചേർക്കുന്നത് ക്ലോവ്സ്, ക്ലോവ്സ് എന്ന് പറഞ്ഞാൽ ഗ്രാമ്പുവിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ. ഇതൊക്കെ ചേർത്താലാണ് നമ്മുടെ ആ ഒരു പ്ലം കേക്കിൻ്റെ ഒരു മണം രുചിയൊക്കെ വരത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് നാരങ്ങ, ചെറുനാരങ്ങയോ അല്ലെങ്കിൽ ഓറഞ്ചോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ തൊലി ഇതേപോലെ ഒന്ന് ഗ്രേറ്ററിലെ ഏറ്റവും ചെറിയ ബ്ലേഡ് ഉണ്ടല്ലോ, ആ ബ്ലേഡിനകത്തൊന്ന് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിന് ഓറഞ്ച് സെസ്റ്റ് എന്നൊക്കെയാണ് പറയുക, ഇപ്പോൾ ലൈം ആയതുകൊണ്ട് ലൈം സെസ്റ്റ് എന്ന് പറയും, എങ്കിലാണ് ആ ഒരു ഓറഞ്ചിൻ്റെ ഇച്ചിരി ഒരു മണവും ഫ്ലേവറൊക്കെ കിട്ടുക. അപ്പോൾ അതാ ഞാൻ അത് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 4-5 നുള്ളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, ഒത്തിരി എടുത്തിട്ടില്ല. പിന്നെ ചേർക്കുന്നത് 2 നുള്ള് ഉപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഒരു സ്പൂൺ, ഒരു ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പോഴാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു സ്പൂണോ സ്പാച്ചുലോ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബ്രൗൺ ഷുഗർ മെൽറ്റ് ചെയ്ത് വരാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലും ഇടയ്ക്കൊന്ന് ലോ ഫ്ലെയിമിലോട്ടൊക്കെ മാറ്റി നമ്മൾ ഈ ഒരു ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ശർക്കര ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശർക്കര ഇപ്പോൾ ചീകി ചേർക്കുകയാണെങ്കിൽ ചീകി ചേർക്കാം, പക്ഷെ അന്നേരം ഉറപ്പ് വരുത്താം ശർക്കരയ്ക്കകത്ത് കല്ല് അങ്ങനത്തെ സംഭവം കരടൊന്നും ഇല്ല എന്നുള്ളത്, കാരണം ഇപ്പോൾ അങ്ങനത്തെ ഒക്കെ നമുക്ക് മേടിക്കാനൊക്കെ കിട്ടും. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിലുള്ളത് തരി ഈ കല്ലൊക്കെ ഉള്ള അങ്ങനത്തെ ശർക്കര ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉരുക്കി ഏകദേശം 1 കപ്പ് വരുന്ന ശർക്കര ഉരുക്കി അരിച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഏകദേശം 1/4 കപ്പ് വരുന്ന ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇത് ഈ ഒരു കേക്കിനകത്ത് പിന്നീട് നമ്മൾ വേറെ ബട്ടറോ ഓയിലൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു ചേർക്കുന്ന ബട്ടർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായി മെൽറ്റായി നമുക്കിതൊരു വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് വരും, അതായത് ഇച്ചിരി ഒന്ന് ലിക്വിഡ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലോട്ട് വരും, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടോ, ഇപ്പം ഇങ്ങനെ ബട്ടറും അതുപോലെ നമ്മുടെ ഈ ഒരു ബ്രൗൺ ഷുഗറും ഒക്കെ മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞിട്ട് കിട്ടും കേട്ടോ, അത് ഇച്ചിരി പഞ്ചസാരയെക്കാളും ഇച്ചിരി നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പേരിൽ ഞങ്ങളിവിടെ ഇപ്പോൾ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. ബ്രൗൺ ഷുഗറും പാം ഷുഗർ എന്നൊക്കെ കിട്ടും ഇപ്പോൾ, അതും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ടൊക്കെ മാറ്റി ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇളക്കിക്കൊണ്ടിരിക്കാൻ മറക്കരുത്, ഇടയ്ക്ക് ഒന്ന് ഇളക്കണം, കാരണം അല്ലെങ്കിൽ ഈ ഒരു മുന്തിരിയൊക്കെ പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇളക്കി കൊണ്ടേയിരിക്കുക. മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പാത്രം തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുപ്പിക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇതെല്ലാം പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്, ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചൂടാറട്ടെ, അതവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗൾ എടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ 1/2 കപ്പ് പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിരിക്കുന്നത്, തിളപ്പിച്ച് ചൂടാറിയിട്ടുള്ള പാലാണ്. ഇനി ഇതിനകത്തോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ട ഞാൻ അതിനുശേഷം ഈ മുട്ടയും പാലും കൂടെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ഇങ്ങനെ ചില സമയത്ത് നമുക്കറിയാം നമ്മൾ എത്രത്തോളം അടിച്ചെന്നാലും ചെറുതായിട്ട് ഇങ്ങനെ കെടുക്കുന്നുണ്ടാവും, ഇങ്ങനെ കട്ട പിടിച്ചൊക്കെ കെടുക്കുന്നുണ്ടാവും, അത് പാടില്ല, അത് വരാത്തക്ക വിധത്തിൽ
നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യുക. അപ്പം ഞാൻ ബീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഒരു അരിപ്പ് വയ്ക്കുക. ഇതിനകത്തോട്ട് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ് കപ്പ് എടുത്തു എന്ന് മാത്രം, നിങ്ങൾക്ക് മെഷർമെൻറ്റ് കപ്പിൻ്റെ കാര്യമൊന്നുമില്ല. നിങ്ങൾ ഏത് പാത്രമാണോ ഒരു കപ്പാണോ എടുക്കുന്നത് അതായിരിക്കണം പിന്നെ എല്ലാത്തിൻ്റെ മെഷർമെൻറ്റ് എന്ന് മാത്രം. അപ്പോൾ ഇതാ 1/2 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഞാൻ 1 teaspoon ബേക്കിംഗ് സോഡയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇച്ചിരി സമയമെടുക്കും ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക ഒന്ന് ബൈൻഡ് ചെയ്ത് വരാനായിട്ട്. അപ്പം നമുക്കിത് ആ സമയമെടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനത്തെ ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണുമ്പോൾ തോന്നും പാൽ ഇച്ചിരിയും കൂടെ ഒഴിക്കണമെന്നൊക്കെ തോന്നും, പക്ഷെ ഒഴിക്കരുത് കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് ഇതാ ഈ കാണുന്ന ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ചൂടൊക്കെ ആറിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. അപ്പം അത് തന്നെ നല്ല ഒരു വാട്ടറി കൺസിസ്റ്റൻസിനാണ് നമുക്ക് കിട്ടുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/4 കപ്പ് കശുവണ്ടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കശുവണ്ടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വറുത്ത കശുവണ്ടി ആണെങ്കിൽ പോലും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കശുവണ്ടി അങ്ങനെ തന്നെ മുറിച്ചിടാതെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ഓർക്കുക. ഇനി നമുക്കിത് ഒത്തിരി ആയിട്ട് ഓവർ മിക്സ് ചെയ്യരുത്. ഇച്ചിരി പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവർ മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കേക്ക് ഒട്ടും സോഫ്റ്റ് ആയിട്ട് വരത്തില്ല കേട്ടോ. അപ്പം ഇതാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയാണ്. ഇത് മതി കൺസിസ്റ്റൻസി. ഒത്തിരി സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒത്തിരി അങ്ങ് വാട്ടറി ആയിട്ട് വരേണ്ട കാര്യമില്ല. അപ്പം ഇനി ഇതിനകത്തോട്ട് ഒരു കൊച്ചു കാര്യം കൂടെ ചേർക്കണം. ഞാൻ 1/2 teaspoon വനില എസൻസ് കൂടെ ചേർത്ത് ഒന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലത്തെ കൊച്ചു കട്ടോരി എന്ന് പറഞ്ഞ പാത്രത്തിലാണ്. സാധാരണ നമ്മൾ കേക്കൊക്കെ വലിയ ബൾക്കായിട്ട് ഒരു വലിയൊരു കേക്ക് ടീനിൽ ഉണ്ടാക്കി മുറിച്ചെടുക്കല്ലേ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ എല്ലാവർക്കും കഴിക്കാൻ പാകത്തക്ക രീതിയിൽ എളുപ്പമാകത്തക്ക രീതിയിലാണ് ഇന്ന് കുഞ്ഞു കട്ടോരി എന്നുള്ള ഈ കുഞ്ഞു പാത്രങ്ങളിൽ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം സ്റ്റീൽ ഗ്ലാസ്സിലും ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിനകത്ത് അല്പം എണ്ണയോ ബട്ടറോ ഒന്ന് അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിനകത്തോട്ടൊന്ന് വെച്ചു കൊടുക്കാം. പിന്നെ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി അങ്ങ് നിറച്ചൊഴിക്കരുത്. നമുക്കിത് കേക്കാണ്, നമ്മളിതൊന്ന് ബേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് പൊന്തി വരാൻ തുടങ്ങും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അതാ ഞാനിവിടെ ബാറ്ററൊക്കെ ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അതായത് പോലെ ഒന്ന് തട്ടി തട്ടി കൊടുക്കാം. ഇതിനകത്തുള്ള എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടും പിന്നെ ഇതൊന്ന് ലെവലായി കിട്ടാനും വേണ്ടിയിട്ട് ഞാനൊന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു കട്ടോരി പാത്രത്തിലെ കേക്ക് ബാറ്റർ റെഡിയാണ്. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രം എടുപ്പത്ത് വെക്കുക. അപ്പോൾ ഇത് ഇതിനകത്താണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബേക്ക് ചെയ്യാൻ പോകുന്ന പാത്രം 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അതൊരു 5 മിനിറ്റ് മുതൽ 8 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിന്റെ മൂടികയ്ക്ക് ഇതുപോലെ ഓട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് തിരികെ അടച്ചു വെച്ചേക്കണം കേട്ടോ. എങ്കിലാണ് ഓവന്റെ ആ ഒരു നമുക്ക് ആ ഒരു എന്താ പറയുക എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു സ്റ്റീൽ പാത്രം കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മേലെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സെറ്റ് ചെയ്യാൻ നമ്മുടെ പുഡിംഗ് അല്ല കേക്കൊക്കെ നിറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ 45 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം 45 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലായിരുന്നു ബേക്ക് ചെയ്തത്. ഇതാ 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കേക്കൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ അകമൊക്കെ എങ്ങനെയാണ് ഉള്ളത് എന്ന് നോക്കാം. ഒരു സ്ക്യൂവർ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പം സ്ക്യൂവർ ഒന്ന് കുത്തി നോക്കി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് ഇങ്ങനെ ഒരു നനവ് പോലെ തോന്നി. അപ്പം ഞാനത് വീണ്ടും മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് നോക്കാം. അപ്പം അപ്പോഴാണ് ഞാൻ ഓർത്തത് സാധാരണ പ്ലം കേക്കിൻ്റെ മേലൊക്കെ ഇങ്ങനെ കശുവണ്ടി വെക്കാറുണ്ടല്ലോ, ഞാൻ ആ കാര്യം അപ്പാടെ വിട്ടുപോയി. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കശുവണ്ടി അതിൻ്റെ ഒരു കശുവണ്ടിയിൽ ഒന്ന് സ്ലിറ്റ് ചെയ്തിട്ടാണ് ഞാനിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി മൂടി വെച്ച് നമുക്കൊരു 5 മിനിറ്റും കൂടെ ഒന്ന് നോക്കി നോക്കാം. അങ്ങനെ ഇതാ ഞാൻ ഒരു 5 മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അതിനിടയ്ക്ക് ഒന്ന് തുറന്നൊന്ന് കുത്തി നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കുത്തിയെടുക്കുക. ഞാൻ കാണിക്കാം ഇതെങ്ങനെയാണ് ക്ലീൻ ആണോ എന്നുള്ളത്.
അപ്പൊ ഇതാ ഞാനൊന്ന് കുത്തിയിട്ടുണ്ട്. ഇതൊന്ന് എടുക്കുകയാണ്. നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടും ഒട്ടിപ്പിടിക്കുമൊന്നുമില്ല. അപ്പൊ അതിനർത്ഥം ഇതിന്റെ അകമൊക്കെ വെന്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇനി നമുക്കൊന്നുമില്ല, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് കൗണ്ടർ ടോപ്പിലോട്ട് മാറ്റി വെക്കുക. ഇതിന്റെ മേൽഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് തൊട്ട് നോക്കുവാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും അങ്ങനെ ഉറപ്പ് വരുത്താറുണ്ട്, വേറെ നനവോ അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ ഇത്രയും ഇത് പെർഫെക്റ്റ് ആണ്. ഞാനിപ്പോ ഇതൊരു കൗണ്ടർ ടോപ്പിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ചൂടാറിയിട്ട് നമുക്കിതൊന്ന് ഒന്ന് ഡീമോൾഡ് ചെയ്ത് കാണിക്കാം. അങ്ങനെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ചെറുതായിട്ട് കൈ വെച്ചിട്ടൊന്ന് അകത്തി കൊടുത്താലും മതി. ഇനി അതല്ല, നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, ഒട്ടിപ്പിടിച്ചിരിക്കുവാണെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അകത്തി കൊടുത്താലും മതി. എനിക്കിപ്പോൾ ഇവിടെ ഞാൻ കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് അകത്തി കഴിഞ്ഞപ്പോൾ തന്നെ പോന്നായിരുന്നു. അതിനുശേഷം ഇതാ ഒരു പാത്രത്തിലോട്ടൊന്ന് പുറകേക്ക് ഒന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ അടി പിടിച്ചിട്ടൊന്നുമില്ല. അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ള രണ്ട് കേക്കും കൂടെ ഇതുപോലെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് റെഡിയാണ്. ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ശർക്കരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. ഇനി ഇതിൻ്റെ അകമൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഇത് ഈ ഒരു കേക്കിൻ്റെ മുകളിൽ അല്പം കശുവണ്ടിയൊക്കെ വെച്ച് കഴിഞ്ഞെന്നാൽ, തുടക്കത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞെന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആ കശുവണ്ടി തന്നെയാണ് ആദ്യം നമുക്ക് എടുത്ത് പറക്കി കഴിക്കാനും തോന്നുക. അപ്പോൾ അതിൻ്റെ സോഫ്റ്റ്നെസ് കാണിക്കാം. കണ്ടോ കണ്ടോ, ഇത്രയും ആ ഒരു എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ അതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിക്കാം. നമ്മുടെ ഈ ഒരു എന്നാ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും നട്ട്സ് ഒക്കെ ആണെങ്കിലും എല്ലാം ഒരുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഒന്നും അടിയിൽ വന്ന് കെടുക്കും അങ്ങനെയൊന്നുമില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ആ ഒരു ക്രിസ്മസിൻ്റെ തലേദിവസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം പറയുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അൻടിൽ ദെൻ, ബൈ ബൈ.